ക്രിപ്റ്റോ പവറിലേക്ക് സ്വാഗതം. ഇപ്പം ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഒരു ആൾട്ട് കോയിനെ പോലും ട്രസ്റ്റ് ചെയ്യാൻ കഴിയില്ല. നേരത്തെ ആണെങ്കിൽ ലൂണ, ഒരുപാട് ഫണ്ടുള്ള ലൂണ, ഫണ്ടമെൻ്റലായിട്ട് ഹൈപ്പുള്ള ലൂണ വരെ ഒന്നുമില്ലാതായിപ്പോയി. ഒരു $100 അല്ലെങ്കിൽ $50 ഒക്കെ ഇൻവെസ്റ്റ് ചെയ്ത് തരും. ഒരുപാട് കോടികളും ലക്ഷങ്ങളൊക്കെ ഒറ്റയടിക്ക് നഷ്ടമായി. അതുകൂട്ടാണ് ഈ ഒരു ടൊർണാഡോ ക്യാഷ്. ഓൾറെഡി ഇവരുടെ ഒരു ന്യൂസ് ഇപ്പം വന്ന് ഞാൻ കാണിക്കാവേ. ഓൾറെഡി ഇവരുടെ ടൊർണാഡോ ക്യാഷ് അവരുടെ സെർവറൊക്കെ ഡിലീറ്റാക്കി. അപ്പം അവരുടെ ആ സെർവർ ഡിലീറ്റ് ആക്കിയതിൻ്റെ ന്യൂസാണ് നമുക്ക്. അത് ജസ്റ്റ് അവരുടെ സെർവറും കാര്യങ്ങളും ഓൾറെഡി അവരുടെ നല്ല ഡൗൺ ആയിപ്പോയി. കണ്ടോ പ്രൈസ് കണ്ടോ. അപ്പം അവരുടെ പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പ്രൈസ് ഓൾറെഡി ആൾ ടൈം ലോ ഇന്നാണ്. ഓൾറെഡി $13. ആൾ ടൈം ഹൈ എന്ന് വെച്ചാൽ $437. അപ്പം $13 അല്ല, അതിലും താഴും. ഓക്കെ, ഇവരെ നമുക്ക് സൈറ്റ് ഒന്ന് കയറി നോക്കാം. ആപ്പ് ടൊർണാഡോ ക്യാഷ് ഓൾറെഡി സൈറ്റ് ക്യാൻ റീച്ചഡ് ഡിലീറ്റഡ്. ഓക്കെ, അപ്പോൾ ഇവരുടെ ട്വിറ്റർ അക്കൗണ്ടൊക്കെ നോക്കാം. ഓൾറെഡി അതിനകത്ത് വലിയ രീതിയിലുള്ള ഫോളോവേഴ്സും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഇവർ ലാസ്റ്റ് ട്വീറ്റ് 7 ജൂലൈ, അതിന് മുമ്പ് 2 ഡേ മുമ്പ് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം പറയാനുള്ള, എല്ലാ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ ക്രിപ്റ്റോയിലുള്ള റിസ്ക് എന്ന് വെച്ചാൽ നമുക്കൊരിക്കലും ആൾട്ട് കോയിനെ ഒരിക്കലും ട്രസ്റ്റ് ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ പലരും ഇപ്പോൾ ആൾട്ട് കോയിനൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോഴും ലക്ഷങ്ങളും അല്ലെങ്കിൽ ഒരു ചെറിയ എമൗണ്ട് ഉള്ളവർ പോലും അതുകൂട്ട് നല്ല ആ ഒരു എമൗണ്ടിൽ ഒരു 90% നഷ്ടത്തിലുള്ളവരായിരിക്കും കൂടുതലും. അപ്പോൾ എപ്പോഴും നമ്മൾ പറയുന്നത് ബിറ്റ്കോയിനാണ് എപ്പോഴും ട്രസ്റ്റ് ചെയ്യാൻ കഴിയുന്നത്. ഏതേറിയ ഒരു ആൾട്ട് കോയിനാണ്. അപ്പോൾ ബിറ്റ്കോയിനെ മാത്രം നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, ഇൻവെസ്റ്റ്. അല്ലാതെ നിങ്ങൾ ഫ്യൂച്ചറുണ്ട്, നാളെ നല്ല രീതിയിൽ പോകുമെന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. ഇതുകൂട്ടൊക്കെ പല രീതിയിൽ. ഇപ്പോൾ കർഡാനോ ആണെങ്കിൽ നിങ്ങൾ $3 മേടിച്ചവരാണ് $1.5, $2. ഈ റേഞ്ചിലുള്ളവരൊന്നും പിന്നെ ഒരിക്കലും അവരുടെ നഷ്ടം ഒരിക്കലും നികത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതാണ് റിസ്ക് ഉണ്ട് ആൾട്ട് കോയിന്. അതുകൊണ്ട് ആൾട്ട് കോയിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ നാളെ എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞൊരിക്കലും ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തില്ല. ആൾട്ട് കോയിന് ലക്കുണ്ടെങ്കിൽ കിട്ടും. ഓക്കെ, ബിറ്റ് കോയിന് ആണെങ്കിൽ നമുക്കൊരു ട്രസ്റ്റ് ഉണ്ട്. അതിന് റിട്ടേൺ ചിലപ്പം കുറവായിരിക്കും, നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതുകൂട്ടുള്ള ഒരുപാട് നാളെയും ചിലപ്പോൾ ക്രിപ്റ്റോയിൽ ഇതുകൂട്ട് ആൾട്ട് കോയിനുകളൊക്കെ സ്കാമിലോട്ട് പോയെന്ന് വരാം. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു കെയർഫുള്ളായിട്ടിരിക്കുക. ആൾട്ട് കോയിന് ഇൻവെസ്റ്റ്മെൻറ്റ് ഓരോ റിസ്ക് മാത്രം പോയാൽ കുഴപ്പമില്ലെന്ന് മാത്രം ഉണ്ടെങ്കിൽ ആൾട്ട് കോയിന് ഇൻവെസ്റ്റ് ചെയ്യാം. റിസ്ക് നല്ല കൂടുതലാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഒരു പറയാനുള്ളത്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആൾട്ട് കോയിനൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം ഫണ്ടമെൻ്റലായ ലൂണ പോയ പോലെ ഇതിപ്പം നല്ല ഡൗണാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഇത് ഇൻവെസ്റ്റ് ചെയ്തവരൊക്കെ നല്ല ലോസായി കാണും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ബിറ്റ് കോയിനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നൊക്കെയായാലും നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.